സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരവസരത്തിൽ തൻ്റെ സ്വഹാബാക്കളൊക്കെയും ഒരുമിച്ച് കൂടി ഇരിക്കുന്ന ഒരു സദസ്സിൽ ഒരു ഹദീസ് പറഞ്ഞു കൊടുത്തു. എന്താണ് ഹദീസ്? ലാ യദുഖുലുൽ ജന്ന മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാല ദറത്തിൻ മിൻ കിബ്രിൻ. ഒരാളെ ഖൽബിൽ ഒരു അനുമനി തൂക്കത്തിൻ്റെ ഖദ്ര് കിബറുണ്ടോ, ലാ യദുഖുലുൽ ജന്ന, അവൻ സ്വർഗത്തിലേക്ക് കടക്കുകയില്ല. വളരെ ഗൗരവമേറിയ ഒരു ഹദീസ് സ്വഹാബാക്കളിലേക്ക് മുത്തുനബി പറഞ്ഞു കൊടുക്കുകയാണ്, കേൾപ്പിച്ചു കൊടുക്കുകയാണ്. ഇത് കേട്ടവാളെ സ്വഹാബാക്കൾക്ക് ഭയം തോന്നി. കാരണം നമ്മളെ തൽബിൽ കിബിറ് വന്നു പോകുമോ? സ്വഹാബാക്കൾക്ക് അങ്ങനെ ഉണ്ടാവില്ലല്ലോ. പക്ഷെ എന്നാലും പേടിയാണ്, അവരിങ്ങനെ ചിന്തിക്കാണ്, നമ്മളെ തൽബിൽ വന്നു പോകുമോ? ഒരനുമനു തൂക്കത്തിൻ്റെ കതിര് പോലും വരാൻ പാടില്ല എന്നല്ലേ, വന്നവൻ സ്വർഗത്തിലേക്ക് കടക്കുക തന്നെ ഇല്ല എന്നല്ലേ. ഈ മുത്തുനബി ഇങ്ങനെ പറഞ്ഞ പാടെ കൂട്ടത്തിൽ ഒരാൾ ചോദിച്ചു, അല്ല നബിയെ, ഇന്ന റജുല യുഹിബ്ബു അയ്യകൂന സൗബുഹു ഹസന വനഅലുഹു ഹസന. ആ മനുഷ്യൻ പേടിയോടുകൂടെ, ആ സ്വഹാബി പേടിയോടുകൂടെ ചോദിക്കാണ്, നബിയെ, കിബറോടുകൂടെ ഒന്നുമല്ല, പക്ഷെ എന്നാലും നമ്മൾക്കൊരു സ്വഭാവമുണ്ടല്ലോ, നമ്മുടെ വസ്ത്രം നല്ല ഭംഗിയായിരിക്കണം, നമ്മളെ നാം ഉപയോഗിക്കുന്ന വസ്തുക്കൾ അത് നല്ല ഉഷാരായിരിക്കണം, നാം ധരിക്കുന്ന ചെറുപ്പുകൾ അത് നല്ല ഉഷാരായിരിക്കണം, അത് ഭംഗിയായിരിക്കണം. ഇങ്ങനെയൊക്കെ കൊതിക്കുന്നത് തെറ്റാനോ നബിയെ? അത് കിബറിൽ പെടുവോ നബിയെ? എന്നെങ്കിൽ ഇതോട് ഇന്നത്തോടുകൂടെ അതൊക്കെയും നാം ഒഴിവാക്കും എന്ന മട്ടിലാണ് സ്വഹാബാക്കൾ ചോദിക്കുന്നത്, അത് തെറ്റായി പോകുമോ എന്ന്. ആ സമയത്താണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തൊരു മറുപടിയുണ്ട്, വളരെ ഭംഗിയുള്ള ഒരു മറുപടിയാണ്. ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാല അൽ കിബ്റു ബദറുൽ ഹഖ് വഗംതുന്നാസ്. അല്ലാത്തൊരു വാക്കാണ് മുത്തുനബി പറയാണ്, ഏയ് അതൊന്നും തെറ്റല്ല, നിങ്ങൾ നല്ല വസ്ത്രങ്ങൾ വാങ്ങിയിടണം, നല്ല മുന്തിയ വസ്തുക്കൾ തന്നെ ഇടണം, നിങ്ങൾ ഉപയോഗിക്കുന്നത് ഭംഗിയാകുക എന്ന് കൊതിക്കുന്നത് അതൊരിക്കലും തെറ്റല്ല, അതൊരിക്കലും കിബറല്ല. പക്ഷേ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത ഉണ്ടാകാൻ പാടില്ല എന്ന് ഈ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അല്ലാതെ ഒരു മനുഷ്യൻ നല്ല ഭംഗിയുള്ള വസ്ത്രം ഇടുന്നതിലോ അല്ലെങ്കിൽ നല്ല ഭംഗിയുള്ള വസ്തുക്കളെ ഉപയോഗിക്കുന്നതിലോ ഇസ്റാഫ് അല്ലാത്ത രീതിയിൽ, അമിതം അല്ലാത്ത രീതിയിൽ ഉപയോഗിക്കുന്നതിൽ എത്ര മുന്തിയതാണെങ്കിൽ അതൊരിക്കലും തെറ്റല്ല എന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. എന്നാണ് ഇതിൻ്റെ താല്പര്യം? നാം നല്ല ഭംഗിയോടുകൂടെ ജീവിക്കണമെന്നല്ലേ? അള്ളാഹു നമ്മൾക്ക് നിഅമത്ത് തന്നത് അത് നല്ല നിലക്ക് ഉപയോഗിക്കണം. അമിതമുണ്ടാകാൻ പാടില്ല, ഇസ്റാഫാകാൻ പാടില്ല, അത് വേറെ വിഷയമാണ്. പക്ഷേ പലപ്പോഴും അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾ നമ്മൾക്ക് ധാരാളം നിഅമത്ത് തന്നിട്ട് പോലും നല്ല വസ്ത്രം വാങ്ങാത്ത, അത് ഉപയോഗിക്കാത്ത കുടുംബക്കാർക്ക്, മക്കൾക്ക്, തൻ്റെ ഭാര്യമാർക്ക് എടുത്തു കൊടുക്കാട്ടെ, എടുത്തു കൊടുക്കാതെ എത്രയോ വിശുക്ക് കാണിക്കുന്ന ഭർത്താക്കന്മാർ, ആണുങ്ങൾ നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്ന് പറയുമ്പോൾ വളരെ ഖേദകരമാണ്. അവർക്കെയും ഇത്തരത്തിലുള്ള ഹദീസുകളൊക്കെ കേൾക്കണം. എന്തൊരു ഭംഗിയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പഠിപ്പിച്ചത്. അത് ഉപയോഗിക്കണം, നമ്മുടെ മക്കൾ ഭംഗിയായി കാണാൻ വേണ്ടിയിട്ട് അവർക്ക് അത്യാവശ്യങ്ങളൊക്കെയും പറഞ്ഞു കൊടുക്കണം, അത്യാവശ്യങ്ങളൊക്കെയും അവർക്ക് ചെയ്തു കൊടുക്കണം, എടുത്തു കൊടുക്കണം, അവരെ ധരിപ്പിക്കണം. നമ്മളെ ഭാര്യമാർ പാപം എത്രയോ കാലങ്ങളായി അവൾ ആവശ്യപ്പെട്ടിട്ട് ഒരു വസ്ത്രം വാങ്ങിത്തരാൻ വേണ്ടിയിട്ട്, പക്ഷേ നിന്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടോ ഒന്നുമല്ല, ഇല്ലാത്തവനെ കുറിച്ചിട്ടല്ല ഈ പറയുന്നത്, ഉണ്ടായിട്ട് പോലും വിശുക്ക് കാണിച്ചിട്ട് അതൊന്നും വേണ്ട എന്ന് അവൾക്കൊന്നും വാങ്ങിക്കൊടുക്കാത്ത എത്ര കാലങ്ങളായി, അതൊന്നും ചെയ്യരുത്. ആവശ്യമുള്ളതൊക്കെയും നല്ല ഭംഗിയോടുകൂടെ നമ്മൾക്കല്ലാഹു നിയമത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ, സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കണം, നാമം ഉപയോഗിക്കണം. കുറേ ആൾക്കാർ സ്വന്തത്തിന് പോലും ഒരു നല്ലൊരു വസ്ത്രം ഇടാൻ വല്ലാത്ത മടിയന്മാരാണ്, വല്ലാത്ത വിശുക്ക് കാണിക്കുകയാണ്, നല്ല പുതിയ പുതിയ നല്ല വസ്ത്രം വാങ്ങുന്നതിലെ മടിയാണ്, എന്നാ വാങ്ങിയ വസ്ത്രങ്ങളോ അതിലും ഇടുന്നതിലും വല്ലാത്ത വിശുക്ക് കാണിക്കുകയാണ്. പുതിയ വസ്ത്രം വാങ്ങിയതൊക്കെയും അത് വീട്ടിൽ ഇങ്ങനെ അളമാറിയിൽ ഇങ്ങനെ എടുത്തു വെക്കുകയാണ്, അതെന്തിന് വേണ്ടിയിട്ടാണ്, എപ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്, അതൊന്നും ബോധമില്ല. അങ്ങനെയല്ല, നല്ല ഭംഗിയോടുകൂടെ എല്ലാ സമയത്തും അള്ളാഹു തന്ന നിയമത്തുകളെ നല്ല നിലക്ക്
ഉപയോഗിക്കണം. അതാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിലൂടെ നമ്മളോട് പഠിപ്പിച്ചത്. പക്ഷേ അങ്ങനെ ഉപയോഗിക്കുമ്പോഴൊക്കെ ചിന്തിക്കേണ്ടത് അതൊന്നും അമിതമാകാൻ പാടില്ല, അതൊന്നും ഇസ്റാഫാകാൻ പാടില്ല, അതൊന്നും ധിക്കാരത്തോടുകൂടെ ആകാൻ പാടില്ല, കിബറോടുകൂടെ ആകാൻ പാടില്ല. അതേസമയത്ത് അള്ളാഹു തന്ന നിഅമത്ത് അതിങ്ങനെ പ്രകടിപ്പിക്കുക, അത് നല്ലൊരു ഭംഗിയാണ്. അതാണ് മുത്തലിബി പറഞ്ഞത്, അള്ളാഹു ഭംഗിയുള്ളവനാണ്, അവൻ ഭംഗിയെ ഇഷ്ടപ്പെടുന്നവനാണ്. എത്രമാത്രം ഒരു ഭംഗിയുള്ള ഒരു വാക്കാണ് മുത്തലിബ് പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്. ഈ വാക്കിനെ വിശദീകരിക്കുകയാണെങ്കിൽ എത്രമാത്രം നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ നമ്മുടെ അവൻ്റെ അടിമകൾക്ക് അവൻ നൽകിയ നിഅമത്തുകൾ അത് നമ്മളിൽ കാണുമ്പോൾ അവന് വല്ലാത്ത ഇഷ്ടപ്പെടുകയാണ്. അപ്പൊ മൊത്തത്തിൽ പറഞ്ഞാൽ എന്നും അള്ളാഹു നൽകാത്തതുപോലെ ഒരു നിഅമത്തും എൻ്റെ ജീവിതത്തിൽ നൽകാത്തതുപോലെ നമ്മുടെ മക്കൾക്ക് അള്ളാഹു ഒന്നും കൊടുക്കാത്തതുപോലെ അങ്ങനെ ഒരു ആകെ ഫക്കീരന്മാരായി ആകെ ബിഷുക്കന്മാരായി ഇങ്ങനെ ജീവിക്കുക അതൊരിക്കലും പാടില്ലാത്തതാണ്. നമ്മളെ കൈവനുസരിച്ച് നാം ഭംഗിയായി നല്ലൊരു ജീവിതം നയിക്കണം. അതാണ് ഏറ്റവും വലിയ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതാണെന്നല്ലേ ഈ ഹദീസിലൂടെ നമ്മെ കൽപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല ചിന്തകൾ ഇട്ട് തന്ന് നല്ല ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിന് പൊരുത്തപ്പെടിയിക്കുന്ന ആ നല്ലവരിൽ അള്ളാഹു നമ്മെ പെടുത്തട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇൻഷാല്ലാ പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.